നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2023 ഒക്ടോബർ മാസം 8-ാം തീയതി ഞായറാഴ്ച ദിവസം. ഇന്നത്തെ പ്രധാന അറിയിപ്പുകളും നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 5-ഓളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. എല്ലാം വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പ്രധാന അറിയിപ്പുകൾ എന്തൊക്കെയാണ് നോക്കാം. ഒന്നാമതായി, പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. റേഷൻ കടയിൽ നിന്നും ലഭിക്കുന്ന പുഴുക്കലരിയിലെ വെളുത്ത നിറത്തിലെ വസ്തു വിവിധ വിറ്റാമിനുകളുടെ സംയുക്തമാണെന്നും ഇത് ഭക്ഷ്യയോഗ്യമാണ് എന്നും സംസ്ഥാന ഫുഡ് കമ്മീഷൻ സബിത ബീഗം അറിയിച്ചിരിക്കുകയാണ്. അരിയുടെ അതേ ആകൃതിയിലാണ് ഇവ കാണപ്പെടുന്നത്. തെറ്റിദ്ധാരണ മൂലം പാചകത്തിന് ഗുണനിലവാരം ഇല്ലാത്തതെന്ന് കരുതി പലരും ഇത് ഒഴിവാക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും കമ്മീഷൻ അറിയിച്ചിരിക്കുകയാണ്. കുളത്തുപുഴ ചെറുകര ആദിവാസി കോളനിയിൽ സന്ദർശനം നടത്തി പ്രദേശവാസികളുമായി സംവദിക്കവെയാണ് കമ്മീഷൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സമ്പുഷ്ടീകരിച്ച അരിയാണ് ഇത്തരത്തിൽ വെളുത്ത നിറത്തിൽ കാണുന്നത്. ഇത് ഭക്ഷ്യയോഗ്യമാണ്, ഇത് വിറ്റാമിനുകളാണ് എന്നുള്ള കാര്യം പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കണം. ഇനി രണ്ടാമതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു പ്രാധാന്യമുള്ള അറിയിപ്പ്, BPL മാനദണ്ഡങ്ങൾ അട്ടിമറിക്കില്ല എന്ന് ഭക്ഷ്യമന്ത്രിയുടെ അറിയിപ്പ്. മുൻഗണനക്കാർക്ക് ഓൺലൈനിൽ അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. എന്നാൽ അപൂർവം കേന്ദ്രങ്ങൾ നേരിട്ട് അപേക്ഷ സ്വീകരിക്കുന്നുണ്ട്. വളരെ അർഹതപ്പെട്ടവരെ പരിഗണിച്ചാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. ഒക്ടോബർ മാസം 10-ാം തീയതി മുതൽ മുൻഗണനാ വിഭാഗത്തിലേക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങും. 10 ദിവസമാണ് അപേക്ഷകൾ ഓൺലൈനായി സ്വീകരിക്കുന്നത്. ഇനി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് മന്ത്രിയുടെയോ പ്രധാന ജനപ്രതിനിധികളുടെയോ ശുപാർശയിൽ അപേക്ഷകൾ സമർപ്പിക്കാം. അത് പ്രത്യേകമായി അന്വേഷിക്കണമെന്ന് സർക്കുലർ വ്യക്തമാക്കിയിട്ടുണ്ട്. BPL കാർഡ് ലഭിക്കാൻ പ്രധാനമായും 5 മാനദണ്ഡങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേത്, 1000 സ്ക്വയർ ഫീറ്റിലധികം വീടുണ്ടാകാൻ പാടില്ല. രണ്ടാമത്തേത്, 1 ഏക്കറിലധികം ഭൂമി ഉണ്ടാവാൻ പാടില്ല. ഇനി മൂന്നാമത്തേത്, 25,000-ൽ കൂടുതൽ വരുമാനം ഉണ്ടാവാൻ പാടില്ല. ഇനി അടുത്ത 4-ാമത്തേത്, സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലി ഉണ്ടാവാനും പാടില്ല. അതുപോലെ തന്നെ ഇനി 5-ാമത്തേത്, വീട്ടിൽ 4 ചക്രവാഹനം ഉണ്ടാവാനും പാടില്ല. എന്നിങ്ങനെയാണ് ഈ ഒരു മാനദണ്ഡങ്ങൾ. ഇനി അടുത്ത 3-ാമത്തെ അറിയിപ്പ്, കുട്ടികളുടെ അശ്ലീല ദൃശ്യങ്ങൾ ഓൺലൈനിൽ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നോട്ടീസ് നൽകി. X, യൂട്യൂബ്, ടെലിഗ്രാം തുടങ്ങിയ ടെക് കമ്പനികൾക്കാണ് കേന്ദ്ര IT മന്ത്രാലയം നോട്ടീസ് നൽകിയിരിക്കുന്നത്. കാലതാമസം കൂടാതെ തന്നെ ഇത്തരം ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണമെന്നും അല്ലെങ്കിൽ നിയമപരമായ സംരക്ഷണം നഷ്ടപ്പെടുമെന്നുമാണ് നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. കുട്ടികളെ അശ്ലീലമായി പ്രദർശിപ്പിക്കുന്ന ഉള്ളടക്കങ്ങൾ സ്ഥിരമായി നീക്കം ചെയ്യുകയോ ഉപഭോക്താക്കൾക്ക് അതിലേക്കുള്ള ആക്സസ് നിരോധിക്കുകയോ ചെയ്യണമെന്നാണ് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. ഇനി അടുത്ത് 4-ാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, പരമ്പരാഗതമായി ബാർബർ തൊഴിൽ ചെയ്തു വരുന്ന OBC വിഭാഗത്തിൽപ്പെട്ടവർക്ക് തൊഴിൽ നവീകരണത്തിന് ധനസഹായം നൽകുന്നു. ബാർബർ ഷോപ്പ് നവീകരണ പദ്ധതി പ്രകാരമാണ് പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നത്. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 2,50,000 രൂപയിൽ കൂടരുത്. പരമാവധി പ്രായപരിധി 60 വയസ്സ്. പാസ്പോർട്ട് വലിപ്പത്തിലുള്ള ഫോട്ടോ പതിപ്പിച്ച പൂരിപ്പിച്ച അപേക്ഷയും അനുബന്ധ രേഖകളും സഹിതം ഷോപ്പ് പ്രവർത്തിക്കുന്ന സ്ഥലത്തെ പഞ്ചായത്ത് നഗരസഭാ സെക്രട്ടറിക്ക് ഒക്ടോബർ മാസം 31 വരെ അപേക്ഷകൾ സമർപ്പിക്കാം. അപേക്ഷാ ഫോമിൻ്റെ മാതൃക BCDD.Kerala.Government.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് 04842983130 എന്ന നമ്പറിൽ എറണാകുളം മേഖലാ ഓഫീസുമായി ബന്ധപ്പെടാവുന്നതാണ്. 5-ാമത്തെ അറിയിപ്പ്, അതിദരിദ്ര വിദ്യാർത്ഥികൾക്ക് KSRTC യിലും സ്വകാര്യ ബസ്സുകളിലും സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവിനെതിരെ ബസ്സുടമ സംഘടനകൾ രംഗത്ത്. നവംബർ 1 മുതൽ ഈ ഒരു ഉത്തരവ് പ്രാബല്യത്തിൽ വരുമെന്നാണ് സർക്കാരിൻ്റെ ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ ഒരു ഉത്തരവ് അംഗീകരിക്കില്ല എന്നും ഇത് ഏകപക്ഷീയമാണ് എന്നും ഇളവ് നൽകില്ല എന്നും കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ അറിയിച്ചിരിക്കുകയാണ്. 64,006 കുടുംബങ്ങളിലെ 20,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുക. സർക്കാരിൻ്റേത് ഏകപക്ഷീയമായ തീരുമാനമാണെന്നും KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഈ ഒരു ഉത്തരവ് ഇറങ്ങിയപ്പോഴാണ് സ്വകാര്യ ബസ്സുകളെയും ഉൾപ്പെടുത്തിയത് ശ്രദ്ധയിൽപ്പെട്ടതെന്ന് ബസ് ഉടമകളുടെ സംഘടന വ്യക്തമാക്കുന്നു. ഈ ഒരു തീരുമാനം പിൻവലിച്ചില്ല എങ്കിൽ സർവീസ് നിർത്തിവെക്കുന്നതടക്കമുള്ള സമര പരിപാടികളിലേക്ക് നീങ്ങുമെന്ന് KBTA അറിയിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട 5-ഓളം അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.